നമസ്കാരം. കെ സി എൻ മലയാളം വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പെരിയ കല്ല്യോട്ട് വീണ്ടും സംഘർഷാവസ്ഥ. കോൺഗ്രസിന്റെ യുവജന വാദ്യകലാ സംഘം ഓഫീസും സ്തൂപവും തകർത്തു. സംഘർഷമുണ്ടായ സ്ഥലങ്ങളിൽ യു ഡി എഫ് സംഘം സന്ദർശനം നടത്തി. റമദാൻ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായുള്ള നോമ്പുതുറ ഇഫ്താർ സംഗമങ്ങൾ ഹരിതചട്ടം പാലിച്ച് നടത്തണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ഡി സജിത് ബാബു. ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികളിൽ ഫ്ലക്സ് ഒഴിവാക്കി പ്രകൃതി സൗഹൃദ ബാനറുകൾ ഉപയോഗിക്കണമെന്നും കളക്ടർ. സ്വാമി ചിന്മയാനന്ദജിയുടെ 103-ാം ജയന്തി ആഘോഷം വൈഭവത്രയം വിദ്യാനഗർ ചിന്മയ ജന്മശതാബ്ദി ഹാളിൽ ആരംഭിച്ചു. സ്വാമി വിവിക്താനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. AIYF സ്ഥാപക ദിനം. മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റി ദൈകോളി ശ്രീ സായി നികേതന സേവാശ്രമവാസികൾക്ക് അന്നദാനം വിതരണം ചെയ്തു. അന്താരാഷ്ട്ര നഴ്സസ് ദിനം. കാഞ്ഞങ്ങാട്ട് വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. കൃഷിരീതിയിൽ നൂതന പരീക്ഷണവുമായി പടന്നക്കാട് കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ. ഹൈടെക് രീതിയിൽ സാലഡ് കക്കരി വിളയിച്ചെടുത്താണ് വിദ്യാർത്ഥികളുടെ മാതൃക. വാർത്തകൾ വിശദമായി. പെരിയ കല്ല്യോട്ട് വീണ്ടും സംഘർഷാവസ്ഥ. അക്രമ സംഭവങ്ങളുടെ തുടർച്ചയായി കോൺഗ്രസിന്റെ യുവജന വാദ്യകലാ സംഘം ഓഫീസും സ്തൂപവും തകർത്തു. സംഘർഷമുണ്ടായ സ്ഥലങ്ങളിൽ UDF സംഘം സന്ദർശനം നടത്തി. ഞായറാഴ്ച രാത്രി ഉണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് CPM നടത്തിയ യോഗത്തിന് പിന്നാലെയാണ് കോൺഗ്രസ് യുവജന വാദ്യകലാ സംഘം ഓഫീസും സ്തൂപവും തകർത്തത്. പ്രതിഷേധ യോഗം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന CPM പ്രവർത്തകരാണ് യുവജന വാദ്യകലാസംഘം ഓഫീസും സ്തൂപവും തകർത്തതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലും കൃപേഷും അംഗങ്ങളായിരുന്ന വാദ്യകലാസംഘമാണ് തകർക്കപ്പെട്ടത്. കല്ല്യോട്ട് ടൗണിലെ കോൺഗ്രസ് സ്തൂപവും കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും ചിത്രങ്ങളുള്ള ഫ്ലക്സ് ബോർഡുകളും തകർത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വാദ്യകലാസംഘം ഓഫീസ് തകർത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച ജില്ലാ പോലീസ് മേധാവി ജെയിംസ് ജോസഫ് പറഞ്ഞു. ഇതിനിടെ അക്രമത്തിൽ തകർന്ന യുവജന വാദ്യകലാസംഘം ഓഫീസും സ്തൂപവും UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ നേതൃത്വത്തിലുള്ള UDF സംഘം സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം ബോംബേറുണ്ടായ ദീപുകൃഷ്ണന്റെ വീടും UDF സംഘം സന്ദർശിച്ചു. ഫോറൻസിക് ഉദ്യോഗസ്ഥരും ദീപുകൃഷ്ണന്റെ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. അക്രമണത്തിന് ഉപയോഗിച്ചത് സ്റ്റീൽ ബോംബാണെന്ന് കഴിഞ്ഞ ദിവസം പോലീസ് സ്ഥിരീകരിച്ചിരുന്നുവെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തുവാനാണ് ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തിയത്. അനിഷ്ട സംഭവങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിൽ പെരിയയിലും കല്ല്യോട്ടും ശക്തമായ പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, KCN. റമദാൻ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായുള്ള നോമ്പുതുറ ഇഫ്താർ സംഗമങ്ങൾ ഹരിതചട്ടം പാലിച്ച് നടത്തണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ഡി സജിത് ബാബു. ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികളിൽ ഫ്ലക്സ് ഒഴിവാക്കി പ്രകൃതി സൗഹൃദ ബാനറുകൾ ഉപയോഗിക്കണമെന്നും കളക്ടർ അഭ്യർത്ഥിച്ചു. ഈദിന് മുമ്പുള്ള വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായുള്ള നോമ്പുതുറ അതുമായി ബന്ധപ്പെട്ടുള്ള ഇഫ്താർ വിരുന്നുകൾ ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഡിസ്പോസിബിളായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ കാസർഗോഡ് ജില്ലയിൽ മാലിന്യ പ്രശ്നം വളരെ രൂക്ഷമാണ്, വീണ്ടും രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഡിസ്പോസിബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് തീർത്തും ഹരിതചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പുനരുപയോഗിക്കാൻ കഴിയുന്ന സാധനങ്ങൾ, പ്ലേറ്റുകൾ, ഗ്ലാസുകൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ഹരിതചട്ടം പാലിച്ചുകൊണ്ട് വേണം നമ്മുടെ ഇഫ്താർ വിരുന്നുകളും നോമ്പുതുറ പാർട്ടികളും ഒക്കെ നടത്താനെന്ന് ജില്ലാ ഭരണത്തിനും ബോർഡത്തിനു വേണ്ടിയിട്ട് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ദയവായി കാസർഗോഡിനെ മാലിന്യമുക്തമാക്കാൻ നടത്തുന്ന ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗങ്ങളും പങ്കാളികളാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാ വിധ ആശംസകളും നേരുന്നു. സ്വാമി ചിന്മയാനന്ദജിയുടെ 103-ാം ജയന്തി ആഘോഷം വൈഭവത്രയം എന്ന പേരിൽ വിദ്യാനഗർ ചിന്മയ ജന്മശതാബ്ദി ഹാളിൽ ആരംഭിച്ചു. സ്വാമി വിവിക്താനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ സംസ്കൃതി, വൈഭവം, വൈഭവത്തെ പറ്റി പറഞ്ഞു. സംസ്കൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? സംസ്കൃതി, സംസ്കൃതേ, ഇനി സംസ്കൃതി, സംസ്കൃതേ, സംസ്കരിക്കുക. സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൾച്ചർ ചെയ്യും, നമ്മുടെ മനസ്സുകളെ കൾച്ചർ ചെയ്യും, സംസ്കരിക്കുക. ഏതൊന്നാണോ അതാണ് സംസ്കൃതി. AK നായർ അധ്യക്ഷത വഹിച്ചു.
വി ജി ശ്രീകുമാർ, കെ ബാലചന്ദ്രൻ, കെ എം കെ നമ്പ്യാർ, പി കുഞ്ഞമ്പു നായർ എന്നിവർ സംസാരിച്ചു. സംസ്കൃതി വൈഭവത്തിൽ തളിപ്പറമ്പ് ചിന്മയാ മിഷനിലെ കെ വി മുകേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഭാരതീയ സംസ്കാരം ഇന്നും ലോകത്ത് നിലനിൽക്കുന്നുവെങ്കിൽ എന്തോ ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ അതിലുണ്ട്. അതിലൊരു കാരണം എന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ ചിന്തിച്ചു, ഭാരതത്തിന്റെ സുശക്തമായ കുടുംബ ബന്ധമാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ഭാരതത്തിൽ ഇന്നും നിലനിൽക്കുന്നതായ അതിശക്തമായ ശിഷ്യ പ്രശിക്ഷണ പരമ്പരയാണ്. ചിന്മയാ മിഷന്റെ പ്രസിദ്ധീകരണമായ ചിന്മയാ രശ്മിയുടെ ചിന്മയാ ജയന്തി വിശേഷാൽ പതിപ്പിന്റെ പ്രകാശനം സ്വാമി വിവിക്താനന്ദ സരസ്വതി നിർവഹിച്ചു. ചിന്മയാ അധ്യാപികമാർ നടത്തിയ പാരായണം, ഭജന എന്നിവ ശ്രദ്ധേയമായി. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, KCN. ക്യൂടിക് ഒരു കാസർഗോഡൻ കൂട്ടായ്മയുടെ 12th വാർഷിക ജനറൽ ബോഡി യോഗം തുമാമ KMCC ഹാളിൽ ചേർന്നു. കരിമീട്ടി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. കഴിഞ്ഞ വർഷത്തെ ഡിവിഡൻഡ് വിതരണം സുബൈറിന് നൽകിക്കൊണ്ട് ലുക്മാനുൽ ഹക്കീം നിർവഹിച്ചു. യോഗത്തിൽ MP ഷാഫി ഹാജി അധ്യക്ഷത വഹിച്ചു. ലുക്മാനുൽ ഹക്കീം, മൊയ്തീൻ ആദൂർ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ചെയർമാനായി MP ഷാഫി ഹാജി, മാനേജിംഗ് ഡയറക്ടറായി ലുക്മാനുൽ ഹക്കീം, എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ആദം കുഞ്ഞി തളങ്കര, ഓഡിറ്ററായി മൻസൂർ മുഹമ്മദ്, സെക്രട്ടറിയായി അബ്ദുല്ല 3-സ്റ്റാർ, അക്കൗണ്ടന്റായി ഹാരിസ് PS, എക്സിക്യൂട്ടീവ് മെമ്പർമാരായി യൂസഫ് ഹൈദർ, കാദറുദുമ മെഹമ്മൂദ് PA, മൊയ്തീൻ ആദൂർ, ഷാഫി മാടന്നൂർ, ഷഹീൻ MP, ഷംസു കോളിയാട്, അബ്ദുല്ല ദേലംവാടി, ബഷീർ ചാലക്കുന്ന, ഇക്ബാൽ ആനബാഗിലു, KS അബ്ദുല്ല, ബഷീർ മന്നായി എന്നിവരെ തിരഞ്ഞെടുത്തു. ന്യൂസ് ഡെസ്ക്, KCN. AIYF സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് മഞ്ചേശ്വരം ദൈഗോളി ശ്രീ സായി നികേതന സേവാശ്രമ വാസികൾക്ക് അന്നദാനം വിതരണം ചെയ്തു. AIYF മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അന്നദാന വിതരണം. AIYF മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് അജിത് ലാൽബാഗ്, മണ്ഡലം സെക്രട്ടറി ഹരീഷ് KR കടമ്പാർ, ദയാകർ മാഡ, ഹരീഷ് നായിക്, മനു പുത്തികെ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, KCN. മാണിക്കോത്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ STU സ്ഥാപക ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പരിപാടിയുടെ ഭാഗമായി യാത്രക്കാർക്ക് ശീതള പാനീയം നൽകി ദാഹം അകറ്റി. സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ മോട്ടോർ ഫെഡറേഷൻ മാണിക്കുത്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് STU 62nd സ്ഥാപക ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വാഹനയാത്രക്കാർക്കും വഴിയാത്രക്കാർക്കും ശീതളപാനീയം നൽകി ദാഹശമനമേകി. മടിയൻ ജംഗ്ഷൻ വഴി പോകുന്ന ബസ് യാത്രക്കാർക്കും ബൈക്ക് യാത്രക്കാർക്കും മറ്റ് വാഹനയാത്രക്കാർക്കും രാവിലെ 11 മുതലാണ് ശീതളപാനീയം നൽകിയത്. മടിയൻ ജംഗ്ഷനിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മുബാറക് ഹസൈനാർ ഹാജി ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ഈ STU മാണിക്കോത്ത് യൂണിറ്റ് സുദീർഘമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മുടെ ഈ തൊഴിലാളി യൂണിയനുകളിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും, നല്ല പ്രവർത്തനങ്ങളും മോശ പ്രവർത്തനങ്ങളും നടക്കുന്ന ഈ കാലത്ത് നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ നമ്മുടെ ഈ തൊഴിലാളി യൂണിയന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. STU മാണിക്കോത്ത് യൂണിറ്റ് പ്രസിഡന്റ് കരീം മൈത്രി അധ്യക്ഷനായ ചടങ്ങിൽ ബഷീർ വെള്ളിക്കോത്ത മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി അഹമ്മദ് കപ്പണക്കാൽ, MA മൊയ്തീൻ, CV മുഹമ്മദ് ചിത്താരി, അൻസാർ ചിത്താരി, MK സുബൈർ ചിത്താരി, MMK മുഹമ്മദ് കുഞ്ഞി, മുഹമ്മദ് സുലൈമാൻ, TA മൊയ്തു, കൊത്തിക്കാൻ മൂസ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. സൗജന്യ കർണാടക സംഗീത കൃതി സമുച്ചയ പഠന ക്യാമ്പ് 11 മുതൽ 15 വരെ തീയതികളിൽ നടക്കും. പഠന ക്യാമ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. കാഞ്ഞങ്ങാട് TP ശ്രീനിവാസിന്റെ നേതൃത്വത്തിൽ കർണാടക സംഗീത പഠന ക്യാമ്പ് തുടർച്ചയായ 2nd നടത്തി വരികയാണ്. 11-15 വരെ തീയതികളിലായി കോട്ടപ്പാറയിൽ ശ്രീനിവാസൻ മാസ്റ്ററുടെ വസതിയായ മോഹനത്തിൽ സൗജന്യ കർണാടക സംഗീത കൃതി പഠന ക്യാമ്പ് സംഘടിപ്പിക്കും. പഠന ക്യാമ്പിന്റെ സമാപന ദിവസം പഞ്ചരത്ന കീർത്തനാലാപനം നടക്കും. അത് ഒരുമിച്ചാൽ 20
പെട്ടെന്നൊന്നും പഠിച്ചെടുക്കില്ല. അവര് ഒരു 10-50 75 വർഷമൊക്കെ കഴിപ്പിക്കുമ്പോഴായിരിക്കും ഈ സമൂഹനിധികൾ അവർ നന്നായിട്ട് അവരെ കയ്യിലെത്തുന്നത്. പലപ്പോഴും അവതരിപ്പിക്കുന്നത് ഒരുമിച്ചായിരിക്കില്ല. അപ്പോൾ ഇവിടെ ഞാൻ ത്യാഗരാജ ആരാധന നടക്കുന്ന സമയത്ത് ഈ പഞ്ചരത്നത്തിൽ പാടുമ്പോൾ കാഞ്ഞങ്ങാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ടി പി ശ്രീനിവാസൻ മാസ്റ്റർ, രാജീവ് ഗോപാലൻ, പ്രമോദ് പി നായർ എന്നിവർ സംബന്ധിച്ചു. കൃഷിരീതിയിൽ നൂതന പരീക്ഷണവുമായി പടന്നക്കാട് കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി ഹൈടെക് രീതിയിൽ സാലഡ് കക്കരി വിളയിച്ചെടുത്താണ് വിദ്യാർത്ഥികൾ മാതൃകയാവുന്നത്. പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് വിളകളെ സംരക്ഷിച്ചുകൊണ്ടുള്ള സംരക്ഷിത കൃഷിരീതിയായ പോളിഹൗസ് കൃഷിരീതിയിലൂടെയാണ് സാലഡ് കുക്കുംബർ വിളയിച്ചെടുത്തത്. ക്യാമ്പസിലെ 12 സെന്റ് സ്ഥലത്ത് 500 ചതുരശ്ര മീറ്ററിൽ ഒരുക്കിയ പോളിഹൗസിലാണ് കൃഷി ഒരുക്കിയിരിക്കുന്നത്. കാർഷിക സർവകലാശാല വികസിപ്പിച്ച KPCH-1 കക്കരി കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. കണിക രീതിയിലൂടെയാണ് ജലസേചനം. മണ്ണിനെ പാകപ്പെടുത്താനായി ചകിരിച്ചോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിത്തിട്ട് ഒരു മാസത്തിനകം പൂവിടുകയും 45 ദിവസത്തിനകം വിളവെടുപ്പിന് സാധ്യമാവുകയും ചെയ്തു. 7 മീറ്റർ നീളമാണ് ഞങ്ങളുടെ ബെഡിന് ഉള്ളത്. 90 സെന്റിമീറ്റർ വിഡ്ത്താണ് ഉള്ളത്. ഓരോ ബെഡുകളുടെ ഇടയിൽ 50 സെന്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ആദ്യം പ്ലാന്റ് ചെയ്തപ്പോഴത്തേക്കും 2 റോ ആയിട്ടാണ് ഒരു ബെഡിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ തന്നെ ഒരു ബെഡിൽ ഒരു സൈഡിലായിട്ട് ഒരു റോയിലായിട്ട് ഏകദേശം 20 സീഡാണ് ഞങ്ങൾ നട്ടിട്ടുള്ളത്. സീഡ് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഹൈബ്രിഡ് വിത്താണ്, KPCH-1 വെറൈറ്റിയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഡ്രിപ്പ് റിപ്രിഗേഷൻ സിസ്റ്റമാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം നനയ്ക്കാനായിട്ട് വളരെ എളുപ്പമാണ്. പിന്നെ ഞങ്ങൾ സംരക്ഷിത കൃഷിയാണ് ചെയ്യുന്നത്. 90 മുതൽ 110 ദിവസം വരെ കായ്ഫലം തരുന്ന ചെടിയിൽ നിന്ന് 25 കായ്കൾ വരെ വിളവെടുക്കാൻ സാധിക്കും. കോളേജിലെ BSc അവസാന വർഷ വിദ്യാർത്ഥികളുടെ പ്രവൃത്തി പരിചയത്തിന്റെ ഭാഗമായാണ് സംരക്ഷണ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ പ്രതികൂല കാലാവസ്ഥകളിൽ നിന്നെല്ലാം വിളയെ സംരക്ഷിച്ചുകൊണ്ടുള്ള സംരക്ഷിത കൃഷി രീതി കേരളത്തിൽ ഒരുപാട് ആളുകൾ അനുവർത്തിച്ച് വരുന്ന പോളിഹൗസ് കൃഷി രീതിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. കൃത്യത കൃഷിയുടെ ഏറ്റവും കൂടിയ രൂപമായിട്ടുള്ള സംരക്ഷിത കൃഷി രീതിയാണ് നമ്മളിവിടെ അവലംബിക്കുന്നത്. അപ്പം സൂക്ഷ്മ ജലസേചനം, വളസേചനം തുടങ്ങി അതുപോലെ തന്നെ സംയോജിത രോഗകീട നിയന്ത്രണവും വിള ക്രമീകരണവും എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് കൃത്യതാ കൃഷി എന്ന് പറഞ്ഞ ആധുനിക കൃഷി രീതിയുടെ സംരക്ഷിത കൃഷി രീതി, അതായത് പുറമേയുള്ള പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് വിളയെ സംരക്ഷിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന രീതിയാണ്. അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ഡോക്ടർ ഹക്കീം, ഡോക്ടർ മിനി എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം 70 കിലോയോളം കക്കിരി ലഭിക്കുന്നുണ്ടെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. 35-40 രൂപയ്ക്ക് മാർക്കറ്റിൽ എത്തിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. കാർഷിക മേഖലയിലെ നൂതന രീതികൾ കാഴ്ചവെച്ച് വിജയം കൈവരിക്കുകയാണ് കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ. യുവതലമുറയ്ക്ക് ഇവർ എന്നും ഒരു മാതൃകയാണ്. KP കുഞ്ഞിമൂസ നർമ്മം കൊണ്ട് സാമൂഹിക ജീവിതത്തെ അടയാളപ്പെടുത്തിയ വ്യക്തിയായിരുന്നുവെന്ന് നീലേശ്വരം നഗരസഭാ ചെയർമാൻ പ്രൊഫസർ MV ജയരാജൻ KP കുഞ്ഞിമൂസ P മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാഞ്ഞങ്ങാട് വിജ്ഞാനവേദിയുടെ നേതൃത്വത്തിൽ KP കുഞ്ഞിമൂസ, P മുഹമ്മദ് കുഞ്ഞി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി നീലേശ്വരം നഗരസഭാ ചെയർമാൻ പ്രൊഫസർ KP ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. നർമ്മം കൊണ്ട് സാമൂഹിക ജീവിതത്തെ അടയാളപ്പെടുത്തിയ വ്യക്തിയാണ് KP കുഞ്ഞിമൂസ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രണ്ടുപേരും രാഷ്ട്രീയ മേഖലയിൽ ഒരുപക്ഷെ വളരെ നിഷ്പക്ഷമെന്നോട്ട് സംസാരിക്കാറില്ല. ഇത്രമാത്രം വിദ്യാർത്ഥി നേതാവ് സ്വീകാര്യം. ചടങ്ങിൽ സംസ്ഥാന വഖഫ് ബോർഡ് അംഗവും കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് PV സൈനുദ്ദീൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് PM കുഞ്ഞബ്ദുള്ള അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി PP കുഞ്ഞബ്ദുള്ള, A ഹമീദ് ഹാജി, MV രാമകൃഷ്ണൻ, അഡ്വക്കേറ്റ് NA ഖാലിദ്, T മുഹമ്മദ് അസ്ലം, C യൂസഫ് ഹാജി, A അബ്ദുള്ള എന്നിവർ സംബന്ധിച്ചു. അന്താരാഷ്ട്ര നഴ്സസ് ദിനം പരിപാടികൾക്ക് ജില്ലയിൽ തുടക്കമായി. ജില്ലാതല പരിപാടിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട്ട് വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു.
മെയ് 12 വരെയുള്ള അന്താരാഷ്ട്ര നഴ്സസ് ദിന വാരാഘോഷ പരിപാടികൾക്ക് ജില്ലയിൽ തുടക്കമായി. പരിപാടികളുടെ ഭാഗമായി വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാൾ പരിസരത്തു നിന്നും പുറപ്പെട്ട ഘോഷയാത്രയിൽ നിരവധി പേർ അണിനിരന്നു. തുടർന്ന് സംഘടിപ്പിച്ച ഉദ്ഘാടന സമ്മേളനം കാഞ്ഞങ്ങാട് ജില്ലാശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ പ്രിൻസിപ്പാൾ ടി കെ ഷൈബി അധ്യക്ഷയായ ചടങ്ങിൽ ആയംപാറ സിമെറ്റ് കോളേജ് ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നഴ്സ് ഡേ ടീം 2019 നഴ്സസ് എ വോയിസ് ടു ലീഡ് ഹെൽത്ത് ഫോർ ഓൾ എന്ന വിഷയത്തിൽ നഴ്സസ് ദിന സന്ദേശം നടന്നു. ചടങ്ങിൽ എം രജനി, വി പി എം മുഹമ്മദ് അൻവർ എന്നിവർ സംസാരിച്ചു. 7 കാഞ്ഞങ്ങാട് ചെമ്മട്ടംവയൽ ക്രൈസ്റ്റ് CMI പബ്ലിക് സ്കൂളിൽ കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കും. 8 പടന്നക്കാട് കാർഷിക ഗവൺമെന്റ് കോളേജിൽ ആരോഗ്യവകുപ്പിന്റെയും വിമുക്തിയുടെയും ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണം സംഘടിപ്പിക്കും. 9 കാസർഗോഡ് ഗവൺമെന്റ് JPHN ട്രെയിനിംഗ് സെന്ററിൽ സ്റ്റേജ് ഇതര രചന മത്സരങ്ങൾ സംഘടിപ്പിക്കും. 10 കാഞ്ഞങ്ങാട് ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളിൽ കലാമത്സരങ്ങളും സംഘടിപ്പിക്കും. 12 കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുന്ന സമാപന സമ്മേളനം ജില്ലാ കളക്ടർ ഡോക്ടർ ജി സജിത് ബാബു ഉദ്ഘാടനം ചെയ്യും. പ്രതിദിനം പ്രതിരോധം എന്ന സന്ദേശവുമായി പുല്ലൂർ പെരിയ പഞ്ചായത്ത് ആരോഗ്യ ശുചിത്വ സമിതിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ ജാഗ്രതാ റാലി സംഘടിപ്പിച്ചു. റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനാണ് ആരോഗ്യ ജാഗ്രതാ റാലികൾ സംഘടിപ്പിച്ചത്. 16 വാർഡിൽ നടന്ന റാലി പഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ എസ് നായരും 17 വാർഡിൽ നടന്ന റാലി വാർഡംഗം സരോജിനി കൃഷ്ണനും ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലിയിൽ കുടുംബശ്രീ, അയൽക്കൂട്ടം, ശുചിത്വ സമിതി അംഗങ്ങൾ, ക്ലബ് പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ അണിചേർന്നു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ MB അശോകൻ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് KV ബീന, വിലാസിനി, ഷക്കീല, കാർത്യായനി, ലത്തീഫ്, ഗിരിജ, PC ഗിരിജ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിയ കല്ല്യോട്ട് വീണ്ടും സംഘർഷാവസ്ഥ. കോൺഗ്രസിന്റെ യുവജന വാദ്യകലാ സംഘം ഓഫീസും സ്തൂപവും തകർത്തു. സംഘർഷമുണ്ടായ സ്ഥലങ്ങളിൽ UDF സംഘം സന്ദർശനം നടത്തി. റമദാൻ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായുള്ള നോമ്പുതുറ ഇഫ്താർ സംഗമങ്ങൾ ഹരിതചട്ടം പാലിച്ച് നടത്തണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ഡി സജിത് ബാബു. ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികളിൽ ഫ്ലക്സ് ഒഴിവാക്കി പ്രകൃതി സൗഹൃദ ബാനറുകൾ ഉപയോഗിക്കണമെന്നും കളക്ടർ. സ്വാമി ചിന്മയാനന്ദജിയുടെ 103 ജയന്തി ആഘോഷം വൈഭവത്രയം വിദ്യാനഗർ ചിന്മയ ജന്മശതാബ്ദി ഹാളിൽ ആരംഭിച്ചു. സ്വാമി വിവിക്താനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. AIYF സ്ഥാപക ദിനം. മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റി ദൈകോളി ശ്രീ സായി നികേതന സേവാശ്രമവാസികൾക്ക് അന്നദാനം വിതരണം ചെയ്തു. അന്താരാഷ്ട്ര നഴ്സസ് ദിനം. കാഞ്ഞങ്ങാട്ട് വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. കൃഷിരീതിയിൽ നൂതന പരീക്ഷണവുമായി പടന്നക്കാട് കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ. ഹൈടെക് രീതിയിൽ സാലഡ് കക്കരി വിളയിച്ചെടുത്താണ് വിദ്യാർത്ഥികളുടെ മാതൃക. ഇതോടുകൂടി KCN മലയാളം വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.